നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യാറുണ്ട്. ചില സമയത്ത് മോശപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ വൈഫോ ഹസ്ബൻഡോ അല്ലാന്നുണ്ടെങ്കിൽ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഒക്കെ കണ്ടാൽ പ്രശ്നമാക്കാൻ ചാൻസ് ഉള്ള പ്രൊഫൈലുകൾ നമ്മൾ സെർച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്തിട്ടുള്ള ആ ഒരു കാര്യം നമ്മൾ ഡിലീറ്റ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ സെർച്ച് ഹിസ്റ്ററി എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാം അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇൻസ്റ്റാഗ്രാം അപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ താഴെ നമുക്ക് സെർച്ച് ബട്ടൺ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ സെർച്ച് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ ലാസ്റ്റ് സെർച്ച് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകളുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. അപ്പം വേറെ ആരെയൊക്കെ കണ്ടാൽ പ്രശ്നമാവുന്ന അക്കൗണ്ട്സ് ഒക്കെ ഇതിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു ഇഷ്യൂ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ക്ലിയർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇവിടെ റീസെൻറ്റിൻ്റെ ഇപ്പുറത്തായിട്ട് സീ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ക്ലിയർ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇവിടെ മുകളിൽ കിടക്കുന്നുണ്ട്. അത് ചെയ്താൽ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആവുന്നതായിരിക്കും. അതല്ല, സെർച്ച് ചെയ്തിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പം എനിക്ക് ഈ ഒരു ഫസ്റ്റ് അക്കൗണ്ട് ഇതിന് ക്ലിയർ ചെയ്യണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഒരു ഇൻറ്റു ബട്ടൺ കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ആ ഒരു അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് അവിടുന്ന് പോകുന്നതായിരിക്കും. അതല്ല, എല്ലാം ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ക്ലിയർ ഓൾ നോട്ട് നൗ എന്നുള്ള രണ്ട് ഓപ്ഷൻസ് കാണാൻ പറ്റും, അതിൽ ക്ലിയർ ഓൾ എന്നുള്ളത് കൊടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റീസെൻ്റ് ആയിട്ട് സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ആവുന്നതായിരിക്കും. ഇനി നമ്മൾ ഇവിടെ സെർച്ചിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റീസെൻ്റ് ആയിട്ട് സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കാണാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് റീസെൻ്റ് ആയിട്ട് സെർച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ക്ലിയർ ചെയ്യാവുന്നതാണ്. ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്.